ഹായ് ഫ്രണ്ട്സ്, കൃപ നാടൻ അടുക്കളയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കടന്നു വന്നിട്ടുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. നമുക്കെല്ലാവർക്കും കിച്ചണിൽ കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ കുക്ക് ചെയ്യാൻ പാകത്തിനായ പുതിയൊരു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കാണുക. ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എളുപ്പ വഴിയായിട്ടുള്ളൊരു കുക്കിങ്ങാണ്. ഈ വീഡിയോ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും കണ്ടിരിക്കണം. നമ്മൾ ജസ്റ്റ് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ചിലപ്പോൾ അവിയൽ വെച്ചെന്നിരിക്കാം, മീൻകറി നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ നമ്മൾ അന്നേരം എടുക്കുമ്പോൾ ഓരോ ആവശ്യത്തിന് അന്നേരം ചെയ്യണം. എന്നാൽ അതിനൊക്കെ ആയിട്ട് എളുപ്പവഴിയായിട്ട് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു ടിപ്സുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ കടന്നു വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് ആദ്യമായി ചോദിക്കാനുള്ളത്, എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതിനെടുത്തിരിക്കുന്നത് ഞാനിവിടെ 5 തേങ്ങയാണ്. നല്ലോണം ഉണങ്ങിയ തേങ്ങ കിട്ടുമെങ്കിൽ അത് തന്നെ എടുക്കുക. വിളഞ്ഞ തേങ്ങ, പച്ചത്തേങ്ങ ആണെങ്കിൽ അത് തന്നെ എടുത്താൽ മതി. ഞാനിവിടെ 2 ഉണ്ട്. 2 പച്ചത്തേങ്ങയുണ്ട്, ബാക്കി 3 ഉണങ്ങിയ തേങ്ങ. അങ്ങനെ 5 എടുത്തിട്ടുണ്ട്. ഇത് വലിയ കഷ്ണമില്ലാതെ തീരെ നൈസായിട്ട് തിരുമ്മി എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നൈസായിട്ട് ഇത് തിരുമ്മി എടുക്കണം. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് ഒരല്പം പോലും വെള്ളം ചേർക്കാതെ നമ്മൾ ആ തിരുമ്മിയ തേങ്ങയിൽ നിന്ന് കിട്ടുന്ന തനിപ്പാൽ ഒരു നൈസായിട്ട് പിഴിഞ്ഞെടുക്കണം. മൊത്തത്തിൽ പിഴിഞ്ഞെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് ഞെക്കി പിഴിയുമ്പം കിട്ടുന്ന പാൽ അതൊന്ന് എടുത്ത് മാറ്റി വയ്ക്കണം. ബാക്കി ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഈ തേങ്ങ പൊട്ടിച്ച് നമുക്ക് തിരുമാം. ഇനി നമുക്കിത് ഓരോന്നായിട്ട് തിരുമിയെടുക്കുക. അതും ചെറിയ പീരയായിട്ട് വേണം, നൈസായിട്ട് വേണം തിരുമിയെടുക്കാൻ. അങ്ങനെ നമ്മുടെ തേങ്ങ തിരുമ്മി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഒന്ന് പിഴിഞ്ഞെടുക്കാം. 1 പാൽ, അത് നല്ലോണം പിഴിഞ്ഞെടുക്കരുത്, ചെറിയ നൈസായിട്ട് ഒരല്പം പാൽ മാറ്റണം. എന്നിട്ട് നമുക്ക് ബാക്കി അതുപോലെ തന്നെ ഇങ്ങനെ കട്ടയുണ്ട്, ഇതങ്ങ് മാറ്റിയേക്കണം. ഇതുപോലെ ഒരുപാട് കട്ടയുണ്ട്, നമുക്ക് ആ തേങ്ങയുടെ ഇങ്ങനെ പീസ് എടുത്ത് മിക്സിക്കകത്ത് അടിച്ചാൽ മതി. അപ്പോൾ അത് നൈസായിട്ട് അങ്ങ് വരും. എന്നാൽ നമുക്കത് കളയേണ്ട കാര്യമില്ല. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇത് ഞെരടിയിട്ട് ഇനി ഇത് പിഴിഞ്ഞെടുക്കണം. കാരണം നൈസായിട്ട് ഒത്തിരി പിഴിയരുത്, ചെറിയൊരിതായിട്ട്. പിഴിഞ്ഞിട്ടില്ല, എന്നാൽ ഒത്തിരി നമ്മൾ ഇതിനകത്തുള്ള പാല് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ തേങ്ങയുടെ ഗുണം അങ്ങ് പോവും, ചവറ് മാത്രമായി പോവും. ചെറുതാണല്ലോ, ചെറിയ രീതിയിൽ അങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി. കാരണം നല്ലോണം പിഴിയാണെങ്കിൽ ഇതിനകത്തുള്ള പാല് മൊത്തം ഇങ്ങ് പോരും. ആ പീര മാത്രമേ ഉള്ളൂ, പിന്നെ പീരയ്ക്ക് ഗുണം കാണത്തില്ല. അങ്ങനെ ആകരുത്. ഇതാണെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തനി പീരയല്ല, എന്നാണ് ഇങ്ങനെ പിഴിയുമ്പോൾ കണ്ടോ ആ പാലുണ്ട്. അതാ പറഞ്ഞത്, ഈ പരുവം.
നമ്മൾ ആദ്യത്തെ പാല് പിഴിയുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ നല്ലോണം പിഴിയരുത്. തേങ്ങാപ്പാൽ കൂടുതലുള്ളതാണെങ്കിൽ നമ്മളൊരു കുറച്ച് നാൾ ഇരിക്കുമ്പോഴത്തേന് ഇത് കനയ്ക്കാൻ സാധ്യതയുണ്ട്. ഞാൻ സാധാരണ ഇങ്ങനെ ചെയ്താണ് വയ്ക്കുന്നത്. ആദ്യത്തെ പാലം പിഴിയെന്ന് പറഞ്ഞാൽ ഫുള്ള് പിഴിയത്തില്ല, വീണ്ടും ഞാൻ പറയുന്നു. ഇതുപോലെ നൈസായിട്ട് എടുത്തിട്ട് പിന്നെ ഇനി വെയിലത്തിട്ട് ഉണക്കണം. ഇത് നല്ലോണം ഉണക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് വയ്ക്കും. അങ്ങനെ നമ്മൾ തേങ്ങ മൊത്തം പിഴിഞ്ഞെടുത്തു. അതാണ്ട് ഇത്രയും പാലുണ്ട്, തനി പാൽ കണ്ട് ഇത്രയും വരാനുള്ളൂ. നമ്മൾ കൂടുതൽ പ്രസ് ചെയ്താൽ കുറച്ചുകൂടെ കിട്ടും. പക്ഷേ അത് വേണ്ട, നമുക്ക് കറിക്കൊക്കെ എടുക്കുമ്പോൾ രുചി വേണ്ടേ. ഇത്രയും പാലേ ഉള്ളൂ. ഇതെടുത്ത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി. ഇത് ഫ്രിഡ്ജിനകത്തിരിക്കാൻ തന്നെ ഇത് കട്ട പിടിക്കും. കട്ട പിടിച്ച് കഴിയുമ്പോൾ മിൽക്ക് പോലെ നല്ല ഇതായിരിക്കും. നമുക്ക് എന്ത് കറിക്കും ഇതെടുത്തിടാം. ഇനി വെയിലത്ത് ഇതുപോലൊരു പാത്രം, ഇത്രയും വലിപ്പമുള്ളൊരു പാത്രം എടുത്തിട്ട് ഇതിനകത്തോട്ട് നമ്മൾ നിരത്തി വെച്ച് ഉണക്കണം. എന്നിട്ട് കാക്കയോ അതൊന്നും കൊത്താതെ ഒരു വലയും മണ്ടയ്ക്ക് ഇടണം. ഇങ്ങനെ നിരത്തി വെക്കണം. ഇങ്ങനെ നിരത്തണം. ഓരോ പാത്രത്തിൽ. ഇനി ഇതിൻ്റെ മണ്ടയിൽ നമുക്ക് വലയിടാം. ഇതൊരു 1.5 ദിവസത്തെ വെയിൽ മതി. ഇങ്ങനെ വലയോടിട്ട് വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ തേങ്ങ ഉണങ്ങി എടുത്തുകൊണ്ടുണ്ടോ, ഇതുപോലെ നല്ല പൂ പോലെ ആയുണ്ടോ. ഇത് 3 വെയിൽ ഞാൻ കൊള്ളിച്ചു. നല്ല ചൂടുള്ള വെയിലാണ്, കറക്റ്റ് 2 വെയിൽ മതി. അപ്പോഴേ നല്ലോണം ഉണങ്ങി കിട്ടും. ഇത് നമ്മളിങ്ങനെ ഉണക്കിയെടുത്ത് സൂക്ഷിക്കണം. ഇതെത്ര നാൾ വേണേലും ഇരുന്നോളും. ഏകദേശം മാക്സിമം ഒരു 1.5 വർഷം വരെ ഫ്രിഡ്ജിനകത്ത് ഇത് സൂക്ഷിച്ചാൽ മതി. ഇതിരിക്കും, കേടുകൂടാതിരിക്കും. ഞാനിവിടെ സ്ഥിരം ഉപയോഗിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതുകൊണ്ട് പ്രയോജനം ഏറ്റവും കൂടുതൽ ജോലിക്കാർ, നമ്മൾ ഓഫീസുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ജോലിക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് വീട്ടിൽ പെട്ടെന്ന് കുക്ക് ചെയ്യാനോ ഒന്നും സമയം കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എളുപ്പമാണ്. ഇത് ഇങ്ങനെ ഉണക്കി വെച്ചാൽ ബാക്കിയുള്ള കാര്യം എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ പച്ച അരച്ച എല്ലാ കറികൾക്കും ഇത് ഉപയോഗിക്കാം. ഒന്നത്. 2, നമ്മൾ വറുത്തരച്ച കറി വയ്ക്കുവാണേലും ഇതെടുത്ത് അല്പം വറുത്താൽ മതി. സാധാരണ ഞാനിവിടെ 2 ഐറ്റമായിട്ടാണ് വയ്ക്കുന്നത്. ഒന്ന്, തേങ്ങ വറുത്ത് നമ്മുടെ തീയലിന് അല്ലെങ്കിൽ വറുത്തരച്ച കറികൾക്ക് പാകമാകുന്ന രീതിയിൽ വറുത്തിട്ട് അത് തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കും. അതും ഇതുപോലെ മാക്സിമം ഒരു വർഷം കേടുകൂടാതെ തന്നെ ഇരിക്കും. അത് വറുത്തരച്ച കറികൾക്ക്, തീയലിന് അങ്ങനെയൊക്കെ ഉള്ളതിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതാകുമ്പം ഇങ്ങനെ പച്ചയ്ക്ക് നമ്മൾ ഉണക്കിയെടുത്താൽ എല്ലാ കറികൾക്കും, അവിയലിനാണേലും തോരനാണേലും പച്ച അരച്ച എല്ലാ കറികൾക്കും ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് പെട്ടെന്നൊരു ഇഞ്ചി തീയലോ അല്ലെങ്കിൽ ഉള്ളി തീയലോ അല്ലെങ്കിൽ വറുത്തരച്ച് എന്തെങ്കിലും ഒരു തീയൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ തേങ്ങ എടുത്ത് പെട്ടെന്നൊന്ന് നമുക്ക് പരുവത്തിന് വറുത്തെടുത്താൽ മതി. അപ്പം അങ്ങനെ ഒരു 2 ഗുണമുണ്ട്. മറ്റേതെന്ന് പറഞ്ഞാൽ വറുത്ത കഴിഞ്ഞാൽ ആ വറുത്തരച്ച കറികൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ 2നും ഉപയോഗിക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ ചെയ്തേക്കുന്നത്, എനിക്കിവിടെ എടുത്ത് വെച്ചത് കുറച്ച് ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, ഞങ്ങൾക്ക് കൊറിയർ സർവീസ് ഉണ്ടെന്ന്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓർഡർ കിട്ടി. അപ്പോൾ അതിന് അയച്ചു കൊടുക്കാനായിട്ട് ഞാനിത് 5 തേങ്ങ എടുത്തത്. അതിൻ്റെ പേരാണ്. ഞങ്ങളുടെ സ്ഥാപനങ്ങൾ കൃപ കാറ്ററിംഗ് ആൻഡ് ഹോം കെയർ. നിങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാപനവുമായി ബന്ധപ്പെടേണ്ട നമ്പർ 9846145425. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. അങ്ങനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ട്രൈ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത പ്രാവശ്യം വേറൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ പറയുന്നു.